Welcome back to Annie's Kitchen. Today we're going to talk about another episode of Annie's Kitchen, but before we start, I'd like to show you some of the comments I received on my last video on Facebook. Enikku oru kaaryam manasilayi. Facebook comment section is more like a meeting room for the active members of the Kulasthri Association. For those of you who do not know what Kulasthri is, by the end of this video, you'll know exactly what a Kulasthri is. Hello, bro. Bro, anti-modern analo. What is your intention? To get fame or likes? I really can't understand. Why are you poking your nose into others' program? To criticize and give comment. Get lost, man. No work. Yes, I agree with what you said. As a viewer of program, you're not supposed to say anything about it. You're not supposed to criticize. You're not supposed to comment on it. You're just supposed to watch it and move on. സമ്മതിച്ചു. പണിയൊന്നുമില്ലെന്ന് ചോദിക്കേണ്ടത് എനിക്ക് ഫീൽ ആയി. സോ ടു ഇംപ്രസ് ദിസ് ആന്റി ആൻഡ് അങ്കിൾ കെയിം ഇൻ റൈറ്റ് നെക്സ്റ്റ് ടു ഹർ ആൻഡ് ഹി കമന്റഡ് ഹൂ ദ ബ്ലഡി ഹെൽ യു ആർ മിസ്റ്റർ വാട്ട് റിറ്റ് യു ഹാവ് ടു ടോക്ക് അഗേൻസ്റ്റ് ആനി ചേച്ചി ഗോ ടു ഹെൽ മാൻ ബട്ട് ദ റിപ്ലൈസ് ഡിഡ് നോട്ട് എക്സാക്ട്ലി ഗോ ദ വേ ഹി വാണ്ടഡ് What he is doing, showing his talent to people, dot, overconfident boy, dot. I agree with you too because it's completely unacceptable to show your talent on social media. Padilla. First, try to control yourself. This is too much. Chechi wala na kanda. Ani Chechi da fans wala. I do agree that it's not cool to make fun of someone else's language. So I'm gonna try my best to not do it in this video. In this episode, Annie has a very supportive guest. I believe that before this episode was shot, there was an exchange between the producer of the show and Annie, and it went down like this. Annie, namak innathe episode korchum kooda onnu sharakanam. Oh, ennathina? നമ്മളെ ഈ ന്യൂ ജനറേഷൻ പിള്ളേരെ ഇതിലോട്ട് വരുത്തണം. അപ്പൊ കൊറഞ്ഞ കോൺട്രവേർഷ്യൽ ആക്കണം. ആ ഒന്ന് നടക്കേല, ഈ പിള്ളേരൊന്നും പറഞ്ഞ് കേൾക്കൂലെന്നേ. ആനി ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒന്ന് കോൺട്രവേർഷ്യൽ ആക്കാൻ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആയിരിക്കും ആവശ്യം വരെ. അത് എളുപ്പമാന്നേ. പേട്രിയാർക്കി, മിസോജിനി, ഷെവനിസം, സെക്സിസം, ആന്റി ഫെമിനിസം, ഇതിൽ എന്നതാ വേണ്ടേ? ഇത് അഞ്ചും കൂടെ ചേർത്ത് ഒരു സംഭവം ചെയ്യാൻ പറ്റും. സംഭവം ചെയ്യൊക്കെ ചെയ്യാം, പക്ഷെ ഒരു പാർട്ട്ണർ വേണ്ടി വരും. പാർട്ട്ണറും നവ്യന്നാരായാലോ. എനിക്കിതൊരു മതിയായിട്ടില്ലല്ലേ. പാർട്ട്ണറെ കിട്ടി. ഹായ്, ഇതാരിത്? വരൂ വരൂ വരൂ. സുന്ദര കുട്ടി ആയിട്ടുണ്ടല്ലോ. പഴമ ഇഷ്ടപ്പെടുന്ന ഒരു റയർ പീസ്. അത് കേട്ടപ്പോൾ സരയ്ക്ക് സന്തോഷം വന്നു, പൊട്ടിച്ചിരിച്ചു, ആഹ്ലാദിച്ചു. Annie was so impressed with how traditional Sarayu is, and from here on Sarayu becomes like that typical ideal traditional culture loving perfect daughter. ഞാൻ ഒരു ട്രാഫിക് സിഗ്നലിൽ നിൽക്കാറു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ സിഗ്നലിൽ പച്ച വെയിറ്റ് ചെയ്ത് എല്ലാവരും നിൽക്കുന്നു. അപ്പോൾ ഞാൻ ഇപ്പുറത്തെ ഒരു ഫ്രണ്ടിനെ നോക്കിയപ്പോൾ അവള് ഫേസ്ബുക്കിൽ ചാറ്റ് ചെയ്യാണ്, ചാറ്റിന്റെ പച്ച സൈൻ ഉണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഇതാണ് ഇപ്പൊ എല്ലാവരും ലൈഫിലെ പച്ച എന്ന് പറയുന്നത്. ക്രിഞ്ച്. വാട്ട് കൈൻഡ് ഓഫ് ആൻ അനാലജി ഈസ് ദാറ്റ്? വൺ ഡേ ഐ വാസ് വാക്കിംഗ് ഡൗൺ ദ സ്ട്രീറ്റ്, ബട്ട് ഐ ലുക്ക്ഡ് ഓവർ ടു മൈ ഫ്രണ്ട്സ് ഫോൺ. ഐ ആം നോട്ട് സപ്പോസ്ഡ് ടു ഡു ബിക്കോസ് യു നോ പ്രൈവസി ആൻഡ് പേഴ്സണൽ സ്പേസ് ആൻഡ് സ്റ്റഫ്. ബട്ട് ചുമ്മ ആൻഡ് ഐ സോ ദ ബ്ലൂ bird of Twitter, and I asked myself, why God, why is that the only bird we're left with? So from that story, I believe that Sarayu is not actually into social media, so she definitely doesn't have Facebook. Okay. Instagram. She definitely doesn't have Instagram. Moving on. ഇപ്പോ റിയൽ ലൈഫിൽ സെക്യൂർഡ് ആവണമെങ്കിൽ ഒരു പെൺകുട്ടി എന്തൊക്കെ കരുതണം? So the progressive conversation has started. What should a girl do to be secure in her life? കുറച്ചൊക്കെ എനിക്ക് തോന്നുന്നു നമ്മൾ സെൽഫ് ഡിപെൻഡന്റ് ആവണം. I'm not going to comment on that because I want you guys to remember what she said and then reflect this same statement later on in this video. ഞാൻ ട്രെയിനിൽ ചെയിൻ വലിച്ചിട്ടുണ്ട്. നിന്നിട്ട് പോയി, സ്ലോ ഡൗൺ പോലും ആയിട്ടില്ല ട്രെയിൻ. തട്ടിപ്പോയി, ഇവരൊരു എഫക്ട് പോലും ഇല്ലെന്നേ. അത് നമ്മൾ ഈ തള്ളണ പോലെ തന്നെ വലിക്കാനും അറിയണം. എന്നാ ചെയിൻ വലിച്ചാ വണ്ടി നിൽക്കും. നമ്മൾ ഇൻഡിപെൻഡന്റ് ആവുക എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് ഞാൻ ഒറ്റയ്ക്കാണ്, ഞാൻ വളരെ സംഭവമാണ് എന്ന് പറഞ്ഞ് നമ്മുടെ ആവശ്യങ്ങൾക്ക് നമുക്ക് ആ ഇൻഡിപെൻഡൻസി വേണം. പക്ഷെ ഒരിക്കലും അത് ഞാൻ വളരെ ബോൾഡാണ്, ഞാൻ ന്യൂ ജനറേഷനാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സിംഗ് സ്റ്റൈലും അതിന് വേണ്ടിയിട്ടുള്ള യാത്രകളും അത്രയും സംസാരവും ആകുമ്പോഴും വേറൊരു പ്രശ്നം കൂടിയാണ്. So girls, here are the guideline points from Sarayu to become independent. Number 1, do not wear certain clothes. Number 2, do not go to certain places. Number 3, do not have certain conversations. Independent. ഇതു മൂന്നും ഇല്ലെങ്കിൽ ഇൻഡിപെൻഡന്റ് ആയി തീർന്നു, കളി കഴിഞ്ഞ്, കളി റെഡി, ഗോ. എനിക്കറിയില്ല എത്ര പേര് എന്നോട് യോജിക്കുന്നുള്ളത്. ആ പഴമയുടെ കുഴപ്പം കൊണ്ടായിരിക്കാം. ജസ്റ്റ് ബിക്കോസ് ഓഫ് ദ ട്രഡീഷണൽ ടച്ച് ഐ ഹാവ്, ഇറ്റ്സ് ഗോഡ് ഗിവൻ ഗിഫ്റ്റ്, യു നോ. ഞാൻ ട്രഡീഷണൽ ആയിപ്പോയി, പഴമയാണ്, പഴമയാണ്. എനിക്ക് ഒരു പൊടി പുരുഷന് താഴെ സ്ത്രീ നിൽക്കുന്നതാണ് എനിക്ക് ഇഷ്ടം. ദ മൊമെന്റ് സരയു സെഡ് സ്ത്രീ എപ്പോഴും പുരുഷന്റെ ഒരു അടി താഴെ നിൽക്കണം എന്ന് പറഞ്ഞപ്പോ, ലുക്ക് അറ്റ് ആനീസ് ഫേസ്. ഇഷ്ടം.
അതാണ് നല്ലത്. പേട്രിയാർക്കി നല്ലതിന് സ്ത്രീ എന്തോ വലിയ സംഭവമാണ് എന്ന് കാണിച്ചു കൂട്ടാൻ വേണ്ടി വിഷമിക്കുന്ന പോലെ. ഇങ്ങനെ കാണിച്ചു കൂട്ടാനായിട്ടല്ല എല്ലാരും ചെയ്യുന്നത്. ലോട്ട് ഓഫ് പീപ്പിൾ ഡു ഇറ്റ് ബിക്കോസ് ദേ ഹാവ് പാഷൻസ് ടു ഫോളോ, ദേ ഹാവ് ഡ്രീംസ് ടു ചേസ് ആൻഡ് ലോട്ട് ഓഫ് ദീസ് തിങ്സ് കം ഇൻ ദ വേ, ദേ ഹാവ് ടു ഫൈറ്റ് ഫോർ ഇറ്റ്. ഫെമിനിസ്റ്റ് ആവാൻ പാടില്ല അല്ലേ? എന്തിനാണ് ഫെമിനിസം? ഇക്വാലിറ്റി വരട്ടെ, അത്രേ ഉള്ളൂ. എന്താ ഐ മീൻ definition of feminism, the advocacy of women's rights on the ground of the equality of the sexes. Equality, equality, endinana feminism, equality varatte. Yeah, what she said is right. Endinana feminism, equality varatte. Endinana non veg chicken curry varatte. Endinana madhyam bbq varatte. Endinana toxic relationship advice, idu varatte. You are next. അമിതമായിട്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും അമിതമായിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാവരും കൂടെ ഓടുന്ന പോലെ തോന്നുന്നു. From what she said, I believe that she must have been brought up in a very strict family and she was not allowed to go anywhere and freedom was very very tight for her, that she's like, you know, we don't want to fight for it. അച്ഛനും അമ്മയ്ക്കും ഞാൻ ഒറ്റ മോളാണ്, വളരെ പാമ്പേർഡ് ആണ്. പക്ഷെ അതേ സമയം തന്നെ എനിക്ക് ഒരുപാട് ഫ്രീഡം അവർ തന്നിട്ടുണ്ട്. So you grew up with extreme freedom and you were allowed to do whatever you wanted. So you both have followed your dreams and you have become successful in your fields. And you say on national television that women should always be below men and we should not fight for freedom and you shouldn't try to prove yourself. You guys are celebrities and your statements can be really powerful. People might take this in many different ways. See, I don't mind you have your own opinions, that's okay. But saying it on national television can actually have a lot of impact, negative impacts on many households. We always hear about domestic violence. We always hear about crime against women at home. Crime against women at workplaces because of this oppression that you are kind of promoting and you make it look like it's okay to be oppressed. But dressing daarthil ippa pillar ellam new generation dressing aanu, that leggings, leggings. I'll stick to my word. Nammala comfortable nammal dress cheya nammalku kannali chenna okay I'm good I'm beautiful enna thonanulla reethilayirikkum dressing. So Sarayu says that if you feel good in front of a mirror that you feel good about yourself, you can wear whatever you want. But previously she said that if you dress in a certain way you kind of become bold and that's not allowed. Sarayu endha patti idu kutti, idu food kadikkathonaana ee connections kittathathu thoughts thammil allengil oru mattoru aalu kandu look she's hot, she's hot. പക്ഷെ ഡ്രസ്സിംഗ് സ്റ്റൈൽ കൊണ്ടാണ് അപകടങ്ങൾ സംഭവിക്കുന്നതെന്നുള്ളത് എനിക്ക് വിയോജിപ്പുണ്ട്. Among all the contradictions, one good point that Sarayu made was actually that dressing is not the main cause for violence or crime against women. I agree with that. ഞാൻ ഇനി ആഹാരം കൊടുക്കാതിരിക്കുന്ന മോശമല്ലേ. ഫൈനലി പോയി, ഇംപ്രഷൻ മൊത്തം പോയി. പോയി, ഇംപ്രഷൻ മൊത്തം പോയി. ഒരു പെങ്കൊച്ച ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ല, ഒരു ഫൈനലി ഒന്നും പറയാൻ പാടില്ല. And here we might have to rethink about Sarayu's kulastri status because she did really. I should appreciate that. ഇങ്ങനെ തന്നെ വേണം, നമ്മൾ തന്നെ അല്ലേ, നമ്മുടെ മനസ്സിൽ എന്താ ഉള്ളോ അതങ്ങ് എക്സ്പ്രസ് ചെയ്യാം. So whatever we have in our minds we are supposed to express it. അത് ഫ്രീഡം അല്ലേ? അറിയാത്ത കാര്യങ്ങളെ പറ്റി നമ്മൾ പരാമർശിക്കാൻ ശരിയല്ലല്ലോ. കാര്യത്തെ പറ്റി നമ്മൾ അഭിപ്രായം പറയുകയാണെങ്കിൽ നമ്മൾ പഠിച്ചിരിക്കണം. പിന്നെ എന്തിനാ മുത്തേ ഫെമിനിസം ഇക്വാലിറ്റി എന്നൊക്കെ പറഞ്ഞ് ചേട്ടനെ വിഷമിപ്പിച്ചത്? ഉണ്ണിയാർച്ചയുടെ ഒക്കെ ക്യാരക്ടേഴ്സ് ഒക്കെ ചെയ്യുന്നല്ല ആഗ്രഹം. കളറി അറിയോ? ഇല്ല. പിന്നെ ഉണ്ണിയാർച്ച മറന്നേ. ഞാൻ പഠിക്കും. ഞാൻ വേണ്ടി വന്നാ പഠിക്കും. അയ്യോ എന്തിനാ, അത് റെബലാണ്. ആ റെബലിൽ നിന്ന് നമ്മൾ ചെയ്യരുത്, നമ്മൾ ബോൾഡ് ബോൾഡും ആവരുത്, ഇൻഡിപെൻഡന്റ് എന്തിപ്പോ ചെയ്യാ. ആൻഡ് അക്കോർഡിംഗ് ടു യു കളറിപ്പയറ്റ് ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതല്ലേ, ഉണ്ണിയാർച്ച ഈസ് എ വെരി ഫേമസ് ഫെമിനിസ്റ്റ് ക്യാരക്ടർ. ബട്ട് യു സെഡ് എന്തിനാണ് ഫെമിനിസം, എന്തിനാണ് കളർ? അല്ലെങ്കിൽ അമ്മയുടെ കൂടെ നിന്ന് ഞങ്ങൾ കെട്ടിക്കും. അമ്മേ. ആൻഡ് ആസ് യൂഷ്വൽ ആനി എൻഡ്സ് ഇറ്റ് വിത്ത് ദി പ്രൊമോഷൻ ഓഫ് മാരേജ്. കല്യാണം കഴിഞ്ഞാൽ പിന്നെ അത് തന്നെയാ ഒരു എന്നാ പറയുന്നത്. ഒന്നും പറയണ്ട, കല്യാണം കഴിഞ്ഞാൽ അത് തന്നെ ശ്രീ. ഇഫ് യു ആർ വുമൻ വൺസ് യു ആർ മാരീഡ് ദാറ്റ്സ് ഇറ്റ്, ദാറ്റ്സ് ദി എൻഡ് ഓഫ് യുവർ ലൈഫ്, ഡോണ്ട് തിങ്ക് അബൌട്ട് എനിതിങ് എൽസ്. ഒരു വീട്ടമ്മയുടെയോ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ ജീവിതം അത് തന്നെയാ. ഇറ്റ് ഈസ് വെരി ഈസി. പക്ഷെ എത്രയായാലും എന്തായാലും ബർഡൻ ആയാലും ശരി എന്തോ ആയിക്കോട്ടെ, നല്ലൊരു ഐശ്വര്യമുള്ള ഒരു ജീവിതം മോക്കുണ്ടാവട്ടെ. ഇനി എന്തായാലും നല്ലതായാലും ചീത്തയായാലും ബേർഡൻ ആയാലും ഇനി പണ്ടാരടങ്ങി പോയാലും നല്ല ഐശ്വര്യമുള്ള ജീവിതം മോൾക്കുണ്ടാവട്ടെ. ആൻഡ് ദാറ്റ്സ് ദി എൻഡ് ഓഫ് ടുഡേസ് വീഡിയോ ആൻഡ് ഐ ഹോപ്പ് യു ഹാഡ് എ ഗുഡ് ടൈം വിത്ത് ഇറ്റ്. ഐ ഡിഡ്ന്റ് ഹാവ് എ ഗുഡ് ടൈം അറ്റ് ഓൾ. ഇഫ് യു വോണ്ട് ടു റിയാക്ട് മോർ വീഡിയോസ് പ്ലീസ് കമന്റ് ദം ഓൺ ദി കമന്റ് സെക്ഷൻ ബിലോ ഓർ സെൻഡ് മീ ഓൺ മൈ ഇൻസ്റ്റാഗ്രാം. ദിസ് ഇസ് മൈ ഇൻസ്റ്റാഗ്രാം ഐ ഡി. അൺടിൽ നെക്സ്റ്റ് ടൈം, ഗുഡ് ബൈ. ഐ നീഡ് സപ്ലൈസ്.